ഇവൻ സുന്ദരിയെ പറ്റി എന്താ പറഞ്ഞുണ്ടാക്കിയത്? ഈ നിൽക്കുന്ന അർജുനും സുന്ദരിയായിട്ട് എന്തോ അവിഹിത ബന്ധമുണ്ട്. രണ്ടിനെയും കയ്യോടെ പിടിച്ച് അകത്തിട്ട് പൂട്ടിയിരിക്കുക, വന്ന് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് സ്വന്തം ഭാര്യയോട് സ്നേഹമോ വിശ്വാസമോ ഇല്ലാത്ത നാണം കണ്ടവനെ, ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കത്തില്ലടാ. ഞാൻ ഇപ്പൊ തന്നെ പോവാ. അയ്യോ, ഈ നശിച്ചവൻ എന്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ. മുരുകേശ, തന്ത്രപരമായ താൻ എന്നെ വീട്ടിലെത്തിച്ചത്. പുറത്തുനിന്ന് വാതിലും കുറ്റിയിട്ട് നീ നാട്ടുകാരെ വിളിക്കാൻ പോയപ്പോഴാ നിന്റെ അമ്മ വന്നത്. എനിക്കെപ്പോ വേണമെങ്കിലും രക്ഷപ്പെടാമായിരുന്നു. ഞാനത് ചെയ്യാതിരുന്ന എന്താണെന്നറിയോ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആളെയും കൂട്ടി വന്നപ്പോ ഞാൻ ഓടി രക്ഷപ്പെട്ടു എന്ന് നീ കഥയുണ്ടാക്കി പറയും. ഇപ്പൊ സത്യം എന്താണെന്ന് ഇവർക്കൊക്കെ ബോധ്യപ്പെട്ടല്ലോ. താൻ എന്തൊരു മനുഷ്യനാ മുരുകേശ. ഭാര്യയെ സംരക്ഷിക്കുന്നവനാ യഥാർത്ഥ ഭർത്താവ്. ഒരു നല്ല ഭർത്താവ് ആഗ്രഹിക്കുന്നത് മറ്റൊരാളുടെ അനാവശ്യമായൊരു നോട്ടം പോലും തന്റെ ഭാര്യയുടെ മേൽ വീടിടുന്ന. പക്ഷെ താനോ മുരുകേശ, കുറച്ചു നേരത്തേക്കാണെങ്കിലും ഇത്രയും പേരുടെ മുന്നിൽ താൻ തന്റെ ഭാര്യ മോശകാരിയാക്കിയില്ലേ? തമ്പി, ഇവ പേച്ച കേട്ട് ഇങ്ങ വന്നതൊക്കെ ഞങ്ങളെ മണ്ണിച്ചിരുങ്ക. യോ, വാങ്ങയാ, പോള. അർജുൻ, നീ വാ, നമുക്ക് പോ. ഇനി ഇവിടെ നിന്താ എന്റെ നിയന്ത്രണം വിട്ടുപോകും. നീ എല്ലാം ഒരു മനുഷ്യനാ മാണം കെട്ടവൻ. ഉനക്കെല്ലാം എതുക്ക് കൊണ്ടാട്ടി കുടുംബം? മാഡത്തെ തന്നെ നേരിട്ട് കണ്ടത് നന്നായി. ഊർമിള മാഡം, മീറമ്മളെ കുറിച്ച് നാണിനൊന്നും ചോദിക്കത്തില്ല. നാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ ശരിയാക്കി തരാന്ന് അഭിഷേക് സാർ പറഞ്ഞിരുന്നു. എന്താ കാര്യം? അത് മറ്റൊന്നുമല്ല മാഡം. കൊളന്തേക്ക് സാധനങ്ങൾ വാങ്ങുന്ന കട റൊമ്പ ദൂരെയാ. പച്ചക്കറി വാങ്ങുന്ന മാർക്കറ്റും റൊമ്പ ദൂരെയാ. എനിക്കൊരു മോട്ടോർ സൈക്കിൾ വാങ്ങി തരുന്ന കാര്യം പറഞ്ഞിരുന്നു. സെക്കൻഡ് ഹാൻഡ് മതി. ജീവിതമൊക്കെ വല്ലാത്ത ദുരിതത്തിലാ. ആ, എത്ര കാലാന്ന് വെച്ചിട്ടാ ഇങ്ങനെ. അതുകൊണ്ട് ഇനിയുള്ള കാലം എന്തെങ്കിലും കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കാമെന്ന് കരുതി. ഓണമൊക്കെ വരികയല്ലേ. സുന്ദരപാണ്ഡിപുരം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ കച്ചവടത്തിനുള്ള സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഹോൾസെയിൽ മാർക്കറ്റുണ്ട്. ഞാൻ അവിടെ പോയി സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ ലോറിയിൽ ലോഡിങ് എത്തും. വരുമ്പോൾ കാശ് കൊടുക്കണം. അതും മാത്രമല്ല മാഡം, മാഡം എടുത്തു തന്ന വീടിൻ്റെ ഓണർ വാടക ഇരട്ടിയാക്കിയിരിക്കുക. എന്ത് ചെയ്യാനാ മാഡം, എനിക്ക് ആകെ പ്രശ്നങ്ങളാ. അവനെങ്ങാനും പോലീസിലോ കോടതിയിലോ പോയാ നമ്മുടെ ഗതി എന്താവും? കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നാവില്ലേ കേസ്? ഇത് വെച്ചോളൂ. ഈ ആഴ്ച തന്നെ വാസ്തവൻ അങ്ങോട്ട് വരും. കാര്യങ്ങളൊക്കെ വാസ്തവൻ ശരിയാക്കി തന്നോളൂ. പിന്നെ സുഗന്യ മോളുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. മോള് സന്തോഷമായിട്ട് ഇരിക്കുന്നു. ആകെ ഒരു വിഷമമേ സുഗന്യ മോൾക്കുള്ളൂ. അവളുടെ കൂടെ കളിക്കാൻ ഒരു കുളന്തയില്ലല്ലോ എന്നുള്ള വിഷമം. വേറൊരു സന്തോഷം കൂടി ഉണ്ട് മാഡം.
ഞാൻ നമ്മുടെ അർജുൻ സാറിനെ കണ്ടിരുന്നു. എവിടെ വെച്ച്? സാറ് ഫോറിൻ ട്രിപ്പ് കഴിഞ്ഞ് ഇന്നലെ ചെന്നൈയിൽ വന്നു എന്നാണ് പറഞ്ഞത്. അമൃതമോളും കുഞ്ഞും ചെന്നൈയിലാണെന്നാ സാറ് പറഞ്ഞത്. ഏതോ ബിസിനസ് മീറ്റിംഗിനായിട്ട് സാർ ആ ഗ്രാമത്തിൽ വന്നു എന്നാ പറഞ്ഞത്, സുന്ദരവണ്ടിപുറത്ത്. സാറ് ഉടനെ ഇങ്ങോട്ട് വരുന്നതാ പറഞ്ഞത്. വന്നാലുടനെ എന്നെ വിളിക്കാനും മീറമോളെ എനിക്ക് തരാനും പറഞ്ഞു. പിന്നെ എന്തൊക്കെ പറഞ്ഞു? പിന്നെ ഒന്നും പറഞ്ഞില്ല മാഡം. മാഡം, സാറ് വലിയ തിരക്കിലായിരുന്നു. പിന്നെ സാറ് നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്. ആ എന്നാ നാഗപ്പൻ ചെല്ല്, പോയിട്ട് കച്ചവടം തുടങ്ങാനുള്ളതല്ലേ. അർജു സാറിനെ കണ്ട കാര്യം മാഡം ആരോട് പറയരുത്. എന്നാ നാം പോട്ടെ മാഡം. ശരി. അല്ല, ആരാ ഇത്? നാഗപ്പനോ? എപ്പോഴും ഇവിടെയൊക്കെ തന്നെ കറങ്ങി നടക്കുന്ന കാണാല്ലോ. എന്നാലും നാഗപ്പന് ഇപ്പൊ പഴയ സ്നേഹമൊന്നും ഇല്ല. ഞാൻ വെറുതെ ഒന്ന് കേറിയതാ. അർജു സാറെങ്ങാനും വന്നോ കുഞ്ഞിനെ കൊണ്ടുവന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാ. അർജുന്റെ കാര്യം നാഗപ്പനിപ്പൊ പറഞ്ഞായിരുന്നല്ലോ. അർജുനെ നാഗപ്പൻ കണ്ടെന്നോ മറ്റോ? ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. അത് വെറുതെ നാഗപ്പൻ മറന്നു പോയതാ. പ്രായമായിട്ട് വരികയല്ലേ, മറവി കടുത്തു. പക്ഷേ ഞാൻ കേട്ടു. അല്ല, നാഗപ്പൻ അർജുനെ എവിടെ വെച്ചാ കണ്ടത്? ഞാൻ കണ്ടിട്ടില്ല. അത് ചുമ്മാ. നാഗപ്പൻ അർജുനെ കണ്ടു. ഊർമിളയോട് പറയുന്നത് ഞാൻ കേട്ടു. ഇല്ല, ഞാൻ സത്യമായി കണ്ടിട്ടില്ല. എന്റെ നാഗപ്പ, എനിക്കത് വെറുതെ തോന്നിയതല്ല. ഇങ്ങനെ കള്ളം പറയാതെ നാഗപ്പ. നാഗപ്പൻ അർജുനെ കണ്ടു. അത് അർജു സാറിനെ അല്ല, അർജു സാറിനെ പോലെ ഇരിക്കുന്ന വേറൊരാളെ. അല്ലാതെ ഒന്നുമില്ല. ഞാനത് പറഞ്ഞത് മാത്രം. അപ്പോ അതാണ് സംഗതി. അതെ, ഇവൻ പറയുന്നത് നുണയാ. ഞാൻ കേട്ടത് അങ്ങനെയല്ല. എന്തോ സംഗതിയുണ്ട്. എനിക്ക് കുറച്ച് ധൃതിയുണ്ട്. ഞാൻ അങ്ങോട്ട് പോട്ടെ. അർജുനെ പോലൊരാള്. ഏതായാലും അങ്ങനെ ആവാൻ വഴിയില്ല. ഒന്നകത്ത് പോയി നോക്കാം.
മോനെ, നാഗപ്പനോട് വന്നിരുന്നു, എന്താ അയാള് പറഞ്ഞത്? ശരി മോനെ, അമ്മ പിന്നെ വിളിക്കാം. ഇതിലെന്തോ കള്ളക്കളിയുണ്ട്. നാഗപ്പൻ പറയുന്നു അർജുനെ പോലൊരാളെയാ കണ്ടതെന്ന്. എന്നാൽ ഊർമിള അർജുനുമായിട്ട് സംസാരിക്കുന്നു. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ ഒരേ ഒരാൾക്കേ കഴിയൂ. ഹലോ സാറേ, ഇത് ഞാനാ, മായാവതിയാ. സാർ തിരക്കിലാ? ഒരു പ്രധാന കാര്യം പറയാനാ. എന്താ മായാവതി പ്രധാന കാര്യം? അർജുനെ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ വല്ല ഡെവലപ്മെന്റ്സ് ഉണ്ടോ? സാറേ, ഇന്ന് ആ നാഗപ്പൻ ദേശായി വീട്ടിൽ വന്നിരുന്നു. എന്നിട്ട് അയാള് പറഞ്ഞ കാര്യം കേട്ടാൽ സാറിന് സന്തോഷാവും. നാഗപ്പൻ അർജുനെ കണ്ടിരുന്നു. അല്ല, സാറെന്താ ഒന്നും പറയാത്തത്? ആ ഊർമിളയോട് പറയുന്നത് ഞാൻ കേട്ടതാ. മായാവതി വ്യക്തമായെല്ലാം കേട്ടോ, വെറുതെ സമയം കളയരുത്. അങ്ങനെ ഇപ്പൊ ചോദിച്ച അർജുനെ പോലൊരാളെ കണ്ടെന്നാ ഞാൻ ചോദിച്ചപ്പോ നാഗപ്പൻ പറഞ്ഞത്. സാറേ, അതിലൊരു കള്ളത്തരം ഇല്ലേ? സാറ് അവനെ പിടിച്ച് പോലീസ് മുറിയില് ഒരു വെരട്ടി വെരട്ടിയാ. അവൻ തത്ത പറയുന്ന പോലെ നല്ല മണി മണിയായിട്ട് കാര്യങ്ങൾ പറയും. അവൻ തത്ത പറയുന്ന പോലെ നല്ല മണി മണിയായിട്ട് കാര്യങ്ങൾ പറയും. പക്ഷേ സാറ് മനസ്സുവെക്കണം, പിന്നെ ഇന്നും പതിവ് പോലെ ആ ഊർമിളയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാ അയാള് പോയിരിക്കുന്നേ. അവൻ എപ്പോഴാ അവിടെ ഇറങ്ങിയത്? കുറച്ചു നേരേ ആയിട്ടുള്ളൂ. സാറേ, നാഗപ്പൻ ഇറങ്ങിയതും ഊർമിള അർജുനെ വിളിക്കുന്നത് ഞാൻ കണ്ടു. സാറേ, മായാവതി, നിങ്ങൾ ഊർമിള വിളിച്ച ആ നമ്പർ കണ്ടെത്തണം. ആ മൊബൈലിൽ ആ നമ്പർ കാണും. ഞാൻ ശ്രമിക്കാം സാറേ, എന്റെ കൂടി ആവശ്യമല്ലയോ അത്? ആ ഫോൺ നമ്പർ കിട്ടിയാൽ എല്ലാം ഞാൻ പ്ലാൻ ചെയ്തതുപോലെ നടക്കും. ശരി സാറേ, ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്താം. ഊർമിളേ, നിന്റെ കാലം തീരാറായി. ഇനി അങ്ങോട്ട് ഈ മായാവതിയുടെ സമയമാ. എന്താ അമ്മേ? അമ്മ എന്താ പെട്ടെന്ന് വല്ലാത്ത രീതിയില്? ഊർമിളെ, എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ തരണം ചെയ്യുന്നവളായിരുന്നു നീ. അതിനിപ്പോ എന്ത് പറ്റി അമ്മേ? ഒത്തിരി സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി നീ ഇങ്ങനെ വിഷമിച്ച് നടക്കുന്ന കാണുമ്പോ എനിക്ക് വേദനയുണ്ടാവും. അങ്ങനെയൊന്നും ഇല്ല അമ്മേ, കമ്പനിയിലെ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നതാ. അല്ലാതെ മറ്റു വിഷമങ്ങളൊന്നും ഇല്ല അമ്മേ. അതിന് നീ എന്തിനാ ഊർമിളെ വിഷമിക്കുന്നത്? അർജുൻ വരാത്തത്
നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ലോ. എങ്കിലും അത് മാത്രമല്ലല്ലോ അമ്മേ, ഓഫീസില് പുതിയ ആളെ നിയമിക്കേണ്ടി വന്നല്ലോ. അത് ആവശ്യം തന്നെയാ. പക്ഷേ അതോടെ അർജുന്റെ ഓഫീസിലെ പ്രസക്തി ഇല്ലാതാവാണല്ലോ. പുതിയ ആൾക്ക് എല്ലാ അധികാരങ്ങളും നൽകുന്നില്ലല്ലോ. അഭിഷേകും ദേവരാജനും അവിടെ ഇല്ലേ? അമ്മയോട് എനിക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. നീ എന്താ ആലോചിക്കുന്നത്? ഏയ്, ഒന്നുമില്ല അമ്മേ. അത് അമ്മ ഇപ്പോ കരുതുന്ന പോലെ എനിക്കൊരു വിഷമവും ഇല്ല അമ്മേ. അത് നീ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ. നീ വാവുറുമളെ, നമുക്ക് അപ്പുറത്തിരിക്കാം. എന്താണോ നാഗപ്പ, ഒരു പരിചയമില്ലാത്ത പോലെ ഒന്ന് ചിരിക്കടോ. എന്താണോ ഒരു തിരക്ക്? ഓ, വാറിലേക്കായിരിക്കും. പിന്നെ എന്തൊക്കെയുണ്ടോ വിശേഷം? തനിക്ക് സുഖല്ലേ? സാറ്, അമ്പൂജത്തിന് സുഖമില്ല. അവൾ ആശുപത്രിയിലാണ്. നാണ അങ്ങോട്ട് പോണ വഴിയാ. നാണൊന്ന് പോയിക്കോട്ടെ സാറേ. നാസെന്നിട്ട് വേണം അവൾക്ക് മറന്നു വാങ്ങിക്കാൻ. തനിക്കും ഭാര്യയ്ക്കും സുഖമില്ല. ദേശായി വീട്ടിൽ എല്ലാവർക്കും സുഖാണോടോ? അർജുനെ കണ്ട കാര്യം ദേശായി വീട്ടിൽ അറിയിക്കാൻ പോയതാണോ? അർജുനെ കണ്ട കാര്യം ദേശായി വീട്ടിൽ അറിയിക്കാൻ പോയതാണോ? എന്താണാകപ്പ, വേർക്കുന്നുണ്ടല്ലോ. അർജുനെങ്ങനെ, സുഖമായിട്ടിരിക്കുന്നോടോ? സാർ എന്തൊക്കെയായി പറയുന്നേ? ഞാനൊരു അർജുനെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ദേശായി വീട്ടിൽ പോയിരുന്നു, അത് സത്യ. അത് അർജുൻ സാറിനെ കുറിച്ചുള്ള വിവരം തിരക്കി പോയതാണ്. എന്നാ അർജുൻ സാറിനെ പോലെ ഇരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു ടൗണിലെ ഒരു ഹോട്ടലിൽ വെച്ച്. കുഞ്ഞിനെ കാണാത്തതിലുള്ള വിഷമം കൊണ്ട് എനിക്ക് ദേശായി വീട്ടിൽ പോവാതിരിക്കാൻ പറ്റില്ല സാറേ. ഏത് ഹോട്ടലിൽ വെച്ചാടോ കണ്ടത്? എന്നിട്ട്? പക്ഷെ ഞാൻ കണ്ടത് അർജു സാറിനെ അല്ല, അർജു സാറിനെ പോലെ ഇരിക്കുന്ന മറ്റൊരാളെ. ശരിക്കും തിരിച്ചറിയാൻ തന്നെ പാടാ. പക്ഷേ അത് അർജു സാറല്ല. അപ്പോ നാഗപ്പൻ അർജുൻ സാറിനെ കണ്ടിട്ടില്ല. ഫോൺ എടുക്കുന്നാകപ്പ. അല്ല, അത് സാർ എടുക്കടാ. ഹലോ നാഗപ്പ, നിന്നെ ഞാൻ വിശ്വസിച്ചു. എന്നിട്ടും ആ എന്നെ നീ ചതിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ചിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അപ്പപ്പ അമ്മയ്ക്ക് എത്തിച്ചു കൊടുത്തു. എന്നിട്ട് അമ്മയുടെ അടുത്തുനിന്ന് കാശ് വാങ്ങി അല്ലേ? ഇല്ല, അപ്പടിയൊന്നും ഇല്ല സാർ. അന്ത മാത്രം ഇല്ലേ. ഞാൻ കാസ് ഉടനെ തിരിച്ചു തരും. ഞാനിപ്പോ പോലീസിന്റെ അടുത്താ. എന്താടോ ഒരു കള്ളത്തരം തന്നെ മുഖത്ത്? ആരായിരുന്നു ഫോണില്?
അത് സാർ, നാണു ചെറിയ കച്ചവടം തുടങ്ങാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു സുന്ദരപാണ്ഡിപുറത്ത് ഒരു ഹോൾസെയിൽ മുതലാളിയുടെ അടുത്ത്. എന്നാ അത് വാങ്ങാനുള്ള പണം ശരിയായില്ല. അവിടുത്തെ മാനേജറാ എന്നെ വിളിച്ചത്. അതിനൊക്കെയുള്ള ക്യാഷ് തൻ്റെ ഉണ്ടോ? എവിടുന്നാ സാറേ? താൻ വരുന്നത് ദേശായി വീട്ടിൽ നിന്നല്ലേ? അപ്പോ കൈ നിറയെ കാശുണ്ടാവുന്ന് എനിക്കറിയാലോ. എന്റെ കയ്യില് ഒന്നുമില്ല സാറേ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നോക്കട്ടെ. ഒന്നുമില്ല സാറേ. എന്താണ് ഇത്? എടുക്കടാ. വേണ്ട സാറേ. എടുക്ക സാറേ. എടുക്കാൻ വേണ്ട സാറേ. അയ്യോ സാറേ, ഞാനിത് പലിശക്ക് എടുത്ത കാശാണ്. ഈ കാശ് കണ്ടോണ്ടാ നാ കച്ചവടത്തിന് ഇറങ്ങിയത്. എന്നെ സതിക്കല്ല സാറേ. ഓടാ, ഇത് ദേശായി കുടുംബത്തിലെ ക്യാഷാ. ദാ ഇത് വെച്ചോ, ഇതിനുള്ള കച്ചവടമൊക്കെ മതി. സാറേ, ഞാനത് പലിശക്കെടുത്തത് സാറേ. പിന്നെ അർജുനെ കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിനക്കാ. കേട്ടോടാ, വണ്ടി എടുക്കോ. ഈ കാര്യങ്ങളൊന്നും ഞാൻ ഊർമ്മിളയെ അറിയിച്ചിട്ടില്ല. അറിഞ്ഞാൽ അവൾ ആകെ തകർന്നു. കുറച്ച് ചെറിയ വലിയ കളികൾ കളിക്കാൻ പോവുക. ഇവിടെ നിന്ന് നിനക്കത് കാണാം.